ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ചെമ്മീൻ എന്നും ഒരേ രീതിയിലാണ് കുക്ക് ചെയ്യുന്നത് എങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റിയുമാണ്. പാർട്ടിയിൽ സ്റ്റാർട്ടറായിട്ട് ഇത് കൊടുക്കാം, അല്ലാതെ ലഞ്ചിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ പൊള്ളിച്ചത്. 1/2 കിലോ ചെമ്മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 8-10 ചെറിയുള്ളി, 8 അല്ലി വെളുത്തുള്ളി, 2-3 പച്ചമുളക് ഇവയെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. പച്ചമുളക് എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഈ അരപ്പ് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ് ഇവയെല്ലാം മിക്സ് ചെയ്ത് ചെമ്മീൻ മാരിനേറ്റ് ചെയ്തെടുക്കണം. അത്യാവശ്യം വലിയ ചെമ്മീനാണ് ഇതിന് വേണ്ടത്, എങ്കിലേ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. എനിക്ക് കിട്ടിയത് മീഡിയം സൈസ് ചെമ്മീനാണ്. ഇതിന് കുറഞ്ഞത് 1/2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി വാഴയില ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഓരോ ഇലയിലും 3 ചെമ്മീൻ വീതമാണ് ഞാൻ വെക്കുന്നത്. വലിയ ചെമ്മീനാണെങ്കിൽ 2 എണ്ണം വെച്ചാൽ മതി. ചെമ്മീൻ്റെ മുകളിലേക്ക് കുറച്ച് മസാല കൂടി തേക്കുന്നുണ്ട്. വാഴയിലയിൽ ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കണം. നൂലോ വാഴനാരോ ഉപയോഗിച്ച് 2 വശവും ഇതുപോലെ കെട്ടണം. ഗസ്റ്റൊക്കെ വന്നാൽ ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. സവാള കട്ട് ചെയ്തോ വഴറ്റിയോ സമയം കളയാനുമില്ല, എന്നാൽ ടേസ്റ്റി ആയ വെറൈറ്റി ഡിഷുമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ചെമ്മീൻ മുഴുവനും പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാം. പാനിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എളുപ്പം കുക്കാവാൻ വേണ്ടി അടച്ചു വെച്ച് കുക്ക് ചെയ്താൽ മതി. ഒരു സൈഡ് കുക്കായിട്ടുണ്ട്, ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ 2 വശവും കുക്കായിട്ടുണ്ട്. ചെമ്മീൻ നാടൻ ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ ആണല്ലോ. ഞാനിവിടെ നാടൻ ചോറിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയും ഉണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.